ഇനി ജരാവ ട്രൈബ്സിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ എത്താൻ വേണ്ടി നമുക്ക് 1 മണിക്കൂറോളം സ്പീഡ് ബോട്ടിൽ പോകണം. മാംഗ്രൂവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ വെള്ള കളറിൽ കാണുന്നതാണ് ലൈം സ്റ്റോൺസ്. ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഇന്ത്യയിലെ ആൻഡമാനിൽ മാത്രമാണ് മഡ് വോൾക്കാനോ ഉള്ളത്. ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ടൈം 3:30. ഇത്രയും നേരത്തെ എണീറ്റ് നമ്മൾ എങ്ങോട്ട് പോകുന്നല്ലേ? നമ്മൾ ജരാവ ട്രൈബ്സിനെയാണ് കാണാൻ പോകുന്നത്. ജരാവ റിസർവ് ഫോറസ്റ്റിലോട്ട് നമുക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ മാക്സിമം നേരത്തെ തന്നെ നമുക്ക് പോകണം. അതിനുശേഷം നമ്മൾ ബരാട്ടങ് ഐലൻഡിലോട്ടാണ് പോകുന്നത്. അവിടെ ലൈംസ്റ്റോൺ കേവ്സും അതുപോലെ മഡ് വോൾക്കാനും എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഹോട്ടലിൽ നിന്ന് പാക്ക് ചെയ്ത് തരും, നമ്മൾ ബരാട്ടങ് ഐലൻഡിലോട്ട് പോകുന്നതുകൊണ്ട്. അപ്പം പാക്ക് ചെയ്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി. ഇന്ന് ഈ ബരാട്ടങ് ഐലൻഡ് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഈ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്ന എല്ലാ ഗസ്റ്റിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റ് അവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ട് നമ്മൾ ഇത്രയും നേരത്തെ എണീറ്റ് പോകുന്നതെന്ന്. അപ്പോൾ കാറ് നമ്മൾ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ലേറ്റ് ആവാതെ നമുക്ക് വേഗം തന്നെ പോവാം. അപ്പോൾ ഇനി ഇവിടുന്ന് 5 hours ജേർണിയാണ് ജരാവ റിസർവ് ഫോറസ്റ്റ് എത്തുന്നവരെ. അവിടെ ചെന്നിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ഉണ്ട്. 7 മണിക്കാണ് കൗണ്ടർ ഓപ്പൺ ആവുക. പോകുന്ന വഴി നല്ല ഭംഗിയായിട്ടോ കാണാം. 2 സൈഡും ഫോറസ്റ്റ് ആണ്. ഇവിടെ വൈൽഡ് ആനിമൽസ് കുറവാണ്. അങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള വൈൽഡ് ആനിമൽസ് ഒന്നുമില്ല. ആകെ ഉള്ളത് ഫോറസ്റ്റിൻ്റെ ഒരു ആനയാണ്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തി. നമ്മൾ ഇത്ര നേരത്തെ എണീറ്റ് വന്നിട്ട് പോലും നമ്മൾ ബാക്കിലാണ് ക്യൂവിൽ. ഇപ്പോൾ ഈ ഗേറ്റിൽ എത്ര വണ്ടികളുണ്ടോ ആ വണ്ടികൾക്ക് മാത്രമാണ് ഇവർ എൻട്രി പെർമിഷൻ കൊടുക്കുക. അതുകൊണ്ട് ലേറ്റായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് എൻട്രി കിട്ടില്ല. രജിസ്ട്രേഷൻ ചെയ്യാണ്. നമ്മുടെ പേരും അഡ്രസ്സും എങ്ങനെയാണ് നമ്മുടെ ID പ്രൂഫിലുള്ള അതുപോലെ തന്നെ എഴുതണം. ബോൾഡ് ആക്കി തന്നെ എഴുതണം, അല്ലെങ്കിൽ അവർ റിജക്ട് ചെയ്യും. നമ്മുടെ ഒരു വട്ടം റിജക്ട് ചെയ്തു, 2ാമത്തെ വട്ടം എഴുതുകയാണ്. അപ്പോൾ നമ്മളിനി കാറിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ഹോട്ടലിൽ നിന്ന് പാക്ക് ചെയ്ത് തന്ന ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇപ്പോൾ ടൈം 5 മണി ആയിട്ടുണ്ട്. നമുക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഈ ചെക്ക് പോസ്റ്റിൻ്റെ ഇവിടെ തന്നെ വാഷ്റൂം ഉണ്ട്. എന്തെങ്കിലും മേടിക്കണമെങ്കിലും ഇവിടെ നിന്ന് മേടിക്കണം. ഈ റിസർവ് ഫോറസ്റ്റ് ഏരിയയുടെ ഉള്ളിൽ നമുക്ക് വണ്ടി നിർത്താനോ ഇറങ്ങാനോ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എത്തിയിട്ട് നമുക്ക് വണ്ടി നിർത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ടൈം 5:20 നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുന്ന ഒരു കടയിൽ നിന്ന് ഞാനൊരു കോഫി മേടിച്ച് കുടിക്കുകയാണ്. ഇവിടെ ഒരു കോഫിയുടെ റേറ്റ് 15 രൂപയാണ്. ഇവിടെ ചായക്ക് ഇച്ചിരി റേറ്റ് കുറവാട്ടോ ബാക്കിയുള്ള സ്ഥലം വെച്ച് നോക്കുമ്പോൾ. നമ്മൾ പോകുന്ന വഴിക്ക് ജരാവ ട്രൈബ്സിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല. പണ്ടൊക്കെ ഈ ജരാവ ട്രൈബ്സ് ഫോറസ്റ്റിൻ്റെ പുറത്ത് ഈ കടയിലോട്ടൊക്കെ വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ വരാറില്ല എന്നാണ് കടയിലുള്ള ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഫൈനലി അനൗൺസ്മെൻറ്റ് വന്നു, ഗേറ്റ് ഓപ്പൺ ആയി. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ വിഷ്വൽസ് ഒന്നും ഞാൻ അതിൽ ആഡ് ചെയ്യില്ല. അതുകൊണ്ട് അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് ഞാനത് കഴിഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുന്ന് ഫെറിയിൽ വേണം ബരാട്ടങ് ഐലൻഡിലോട്ട് പോകാനായിട്ട്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ജരാവ ട്രൈബ്സിനെ കണ്ടു. കുറച്ച് കുട്ടികളും പിന്നെ അവരുടെ ഒരു ഗൈഡും ഉണ്ടായിരുന്നു. പിന്നെ വേറൊരാളെ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡിൽ തന്നെ അമ്പം വില്ലായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ജരാവ ട്രൈബ്സിന് ഫുഡെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. ഈ ഫോറസ്റ്റിൻ്റെ അകത്ത് തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ നിന്നാണ് അവർക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇവർക്കൊരു ഗൈഡും ഉണ്ട്, എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ അറിയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ജങ്കാർ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ നേരെ പോകുന്നത് ബരാട്ടങ് ഐലൻഡിലോട്ടാണ്. അപ്പോൾ ജരാവ ട്രൈബ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയത്, ഇവരങ്ങനെ ഹോസ്പിറ്റലിലോട്ടൊന്നും അങ്ങനെ വരാറില്ല. പ്രഗ്നൻസി ടൈമിൽ അതുപോലെ എന്തെങ്കിലും ഫ്രാക്ചർ അങ്ങനെ എമർജൻസി കാര്യങ്ങൾക്ക് മാത്രമാണ് ഇവർ ഹോസ്പിറ്റലിലോട്ട് വരാറ്. ഇവർക്ക് ട്രീറ്റ്മെൻറ്റും പിന്നെ എല്ലാ ഫെസിലിറ്റിയും ഗവൺമെൻറ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലാസ്റ്റ് ഇവിടുത്തെ ആൾക്കാർ ഇവരെ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിൽ വെച്ചിട്ടായിരുന്നു. ഫ്രാക്ചറിന് എന്തോ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു അവരവിടെ എത്തിയത്. ഇവിടുത്തെ ഗവൺമെൻറ് അവരെ ബേസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭയങ്കര കോൺഫിഡൻഷ്യൽ ആയിട്ടാണ് വെക്കാറ്. അതുപോലെ തന്നെയാണ് അവരെ കെയർ ചെയ്യുന്നതും. അങ്ങനെ ബരാട്ടങ് ഐലൻഡ് എത്താനായി. നമ്മുടെ കൂടെ നമ്മുടെ ഡ്രൈവറും കൂടെ വരും. അങ്ങനെ ഇവിടെ ഇറങ്ങി. ഇനി നമുക്ക് ലൈംസ്റ്റോൺ കേവ്സ് കാണാൻ പോകണമെങ്കിൽ സ്പീഡ് ബോട്ടിൽ വേണം പോകാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നേരെ നമുക്ക് ഈ വഴി വേണം പോകാനായിട്ട്. ഇവിടെ നമ്മൾ ബോട്ടിൻ്റെ പേര് ഓർമ്മ വെക്കണം. നമ്മൾ കയറുന്ന ബോട്ടിൻ്റെ പേര് 7 Wonders എന്നാണ്. അപ്പോൾ ലൈംസ്റ്റോൺ കേവ്സ് എത്താൻ വേണ്ടിയിട്ട് ഒരു 1/2 മണിക്കൂർ എടുക്കും. അങ്ങനെ നമ്മുടെ ബോട്ട് 7 Wonders എത്തി. ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് 20 പേരാണ്, ഡ്രൈവർ അടക്കം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൈഡ്. നമ്മുടെ ഗൈഡും ഇവിടുന്നേ നമ്മുടെ കൂടെ വരും. ഇനി പുള്ളിയായിരിക്കും നമുക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാട്ടോ പോകുന്നത്. അടിപൊളി. നമ്മുടെ ബോട്ടായിരുന്നു ഇത്രയും നേരം ഫസ്റ്റ്. ഇപ്പോൾ ഇങ്ങനെ ഓരോ ബോട്ടായിട്ട് ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറകിൽ ഇഷ്ടം പോലെ ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നത് മാംഗ്രൂവ് ഫോറസ്റ്റ് ആണ്. 2 സൈഡിലും മാംഗ്രൂവ് ഫോറസ്റ്റ് ആണ്. നടുക്ക് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു 1/2 മണിക്കൂറിൽ കൂടുതൽ എടുത്തിട്ടുണ്ടാവും. നമ്മൾ ലൈംസ്റ്റോൺ കേവ്സിൻ്റെ അവിടെ എത്തി. ഇവിടെ ഇപ്പോഴും റിയാക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് ലൈംസ്റ്റോൺസ് നമുക്ക് കാണാം. പോകുന്ന വഴിയൊക്കെ അത്രയും മനോഹരമാണ് കാണാനായിട്ട്. എന്തായാലും ഇവിടെ വരെയുള്ള റൈഡ് സൂപ്പറായിരുന്നു.
പിന്നെ അവിടേക്ക് നമുക്ക് ഫുഡൊന്നും കയ്യിലെടുക്കാൻ പറ്റില്ല, വെള്ളം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം ബോട്ടിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. അങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് 1.2 കിലോമീറ്റേഴ്സ് നമുക്ക് നടക്കാനായിട്ടുണ്ട്. നടക്കാൻ പ്രയാസമുള്ളവർ വരാത്തയായിരിക്കും നല്ലത്, കാരണം അല്ലാത്ത ഫെസിലിറ്റി ഒന്നും ഇല്ല, നമ്മൾ നടന്ന് തന്നെ പോകണം. ഇവിടെ ബേർഡ് വാച്ചിങ്ങിനൊക്കെ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. നമ്മളിപ്പോൾ ഈ നടക്കുന്നതെല്ലാം റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, അതുകൊണ്ട് നമുക്കൊട്ടും ടയേർഡ് ആവില്ല. ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട് പോലെ തന്നെയാണ്. ഇവിടെ ഒത്തിരി വെറൈറ്റി ബേർഡ്സിനെ കാണാൻ പറ്റും. നമ്മളിവിടെ കുറേ നേരം നിന്ന് നമ്മൾ വാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇവിടെ കോൺക്രീറ്റ് ബിൽഡിംഗ് എല്ലാം വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലാണ് ഇവരിവിടെ എല്ലാം ബിൽഡ് ചെയ്തിരിക്കുന്നത്. ബാമ്പും വൈക്കോലും അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മിക്കതും പണിഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയോ കിളികളുടെ ഒച്ചയെല്ലാം കേൾക്കാൻ നമ്മൾ കുറച്ചേരം കൂടി ശ്രദ്ധിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇത് ആക്ച്വലി ഒരു കേവ് പോലെ ഫോം ചെയ്തിട്ടുണ്ട് ഈ ലൈം സ്റ്റോൺസ്. അപ്പോൾ നമുക്ക് വേഗം നടക്കുവാണെങ്കിൽ അത്രയും തിരക്ക് കുറവായിരിക്കും കേവിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ തിക്കും തിരക്കുമായിട്ട് നമുക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ലൈം ജ്യൂസും ലൈം സോഡയും എല്ലാം കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. വേറെ സ്നാക്സ് ഒന്നും നമുക്ക് കിട്ടില്ല, നോർമൽ വാട്ടർ നമുക്ക് കൊണ്ടുവരാം. ലൈം സ്റ്റോണും അതിൻ്റെ കേവ് ഫോർമേഷൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് വായിച്ച് നോക്കാം. ഇത് വായിച്ച് നോക്കിയിട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതാകുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ലൈം സ്റ്റോൺ നമ്മൾ തൊടാനായിട്ട് പാടില്ല. നമ്മൾ തൊട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഡെഡായി പോകും. അങ്ങനെ ഡെഡായ ലൈം സ്റ്റോൺ ആണ് നിങ്ങൾ ഈ കാണുന്നതെല്ലാം. 40 മീറ്റേഴ്സ് മാത്രമാണ് ഇപ്പോൾ ആക്റ്റീവ് ലൈം സ്റ്റോൺ ഉള്ളത്. അതാണ് നമ്മൾ ഇനി അടുത്തത് കാണാനായിട്ട് പോകുന്നത്. ഈ ലൈം സ്റ്റോൺ ഡെഡ് ആവാൻ കാരണം കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് സൺലൈറ്റ്, പിന്നെ നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിലും അത് ഡെഡായി പോകും. അല്ലാതെയും കുറേ ഫാക്ടേഴ്സുകളുണ്ട്. അപ്പോൾ ഇവിടം തൊട്ടാണ് ലൈവ് ലൈം സ്റ്റോൺസ് ഉള്ളത്. ശരിക്കും ഒരു കേവ് പോലെ തന്നെയാണ് ഇത് ഫോം ചെയ്തിട്ടുള്ളത്. പല ഷേപ്സിലുമാണ് ഈ ലൈം സ്റ്റോൺസ് ഫോം ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ലൈം സ്റ്റോൺസ്. ശരിക്കും ലൈം സ്റ്റോൺസിൻ്റെ കളർ എന്ന് പറയുന്നത് പ്യുവർ വൈറ്റ് ആണ്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ്. കാരണം കുറേ ഫാക്ടേഴ്സ് ഉണ്ട് ഈ ഒരു കളർ ചേഞ്ചിന്. സോയിൽ കാരണം ഇങ്ങനൊരു കളർ ചേഞ്ച് വരാം. ഇപ്പോൾ ഈ കാണുന്ന ലൈം സ്റ്റോണിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് സ്പൈനൽ കോണിൻ്റെ ഷേപ്പ് പോലെയാണ്. ഈ ഒരു ഷേപ്പ് നമുക്കൊരു ജെല്ലി ഫിഷിൻ്റെ ഷേപ്പ് പോലെയാണ് തോന്നുന്നത്. ഇനി ഈ ലൈം സ്റ്റോൺസിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് ചെറിയൊരു ഷൈനിങ് പോലെ കാണാൻ പറ്റും. അത് സിലിക്ക മൈക്കാണ്. ഇത് ശരിക്കും ഇങ്ങനെ എൻക്ലോസ്ഡ് ആയിട്ടൊരു കേവ് പോലെ തന്നെയാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈവ് ലൈം സ്റ്റോൺസ് നമ്മൾ തൊടാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊട്ട് കഴിഞ്ഞാൽ അത് ഡെഡായി പോകും. എത്രയൊക്കെ തൊട്ട് നോക്കരുതെന്ന് പറഞ്ഞാലും പിന്നെ ആൾക്കാർ തൊട്ട് നോക്കും. ഞങ്ങളുടെ മുമ്പിൽ തന്നെ കുറേ പേര് ഇത് തൊട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ള ഗൈഡ് ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോഴും എല്ലാ വട്ടവും എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമാണ് ലൈം സ്റ്റോൺസ് തൊടരുതെന്നുള്ളത്. നമ്മൾ വന്നപ്പോൾ ഇത്രയും തിരക്കില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. അത്യാവശ്യം റഷായി നമുക്കിന്ന് പുറത്തോട്ട് ഇറങ്ങാം. അങ്ങനെ ലൈം സ്റ്റോൺ കേവ്സ് കണ്ട് ഞങ്ങളൊരു ലൈം ജ്യൂസ് കുടിക്കാൻ കയറി. നമ്മുടെ കൂടെയുള്ളവരൊക്കെ വരുന്നവരെ നമുക്കിനി ഇവിടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ കൂടെയുള്ളവരൊക്കെ വന്നു. ഇനി നമ്മുടെ ബോട്ട് 7 വണ്ടേഴ്സിൽ കയറിയിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നമ്മൾ നേരെ ബരാട്ടം ഐലൻഡിൽ പോകും. അവിടെ നമ്മൾ മഡ് വോൾക്കാനോ ആണ് കാണാൻ പോകുന്നത്. അങ്ങനെ ബരാട്ടം ചെട്ടിയിൽ നമ്മൾ എത്തി. ഇനി ഇവിടുന്ന് മഡ് വോൾക്കാനോ കാണാൻ പോവാണ്. മഡ് വോൾക്കാനോ ആക്ച്വലി നമ്മൾ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഈ രാവിലെ 3:30 എണീറ്റ് വരുന്നത് കൊണ്ട് ലൈം സ്റ്റോൺ കൂടി കണ്ടിട്ട് ഞങ്ങൾ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാനായിരുന്നു ഞങ്ങളുടെ ഇന്ന് ഐറ്റിനറി പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ടയേർഡ് അല്ല, അപ്പോൾ അതുകൊണ്ട് മഡ് വോൾക്കാനോ കൂടി കാണാമെന്ന് വിചാരിച്ചു. മഡ് വോൾക്കാനോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവറിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി നമുക്കത് അറേഞ്ച് ചെയ്ത് തരും. 1000 രൂപയാണ് ഇവിടുന്ന് മഡ് വോൾക്കാനോ വരെ പോയി വരാനായിട്ട്. ഞങ്ങൾ ഡൗട്ട്ഫുൾ ആയതുകൊണ്ടാണ് ഈ മഡ് വോൾക്കാനോ ആഡ് ചെയ്യാണ്ടിരുന്ന പാക്കേജിൽ. ഇവരുടെ പാക്കേജ് ആക്ച്വലി നമുക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് ഫീൽ ചെയ്യും. കാരണം നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പാക്കേജ് എടുത്തത് ഗ്രീൻ പാരഡൈസ് ടൂർസ് ആൻഡ് ട്രാവൽസ് ത്രൂ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. വണ്ടി നിർത്തിയിട്ട് നമുക്കൊരു 160 മീറ്റർ ഈ സ്പോട്ടിലോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മഡ് വോൾക്കാനോ. ഇന്ത്യയിൽ തന്നെ ആൻഡമാനിലാണ് ഈ മഡ് വോൾക്കാനോ ഉള്ളത്. ഡീകമ്പോസിഷൻ മൂലം ഉണ്ടാകുന്ന ഗ്യാസസ് ഭൂമിയിലോട്ട് പുറന്തള്ളുന്നതാണ് ഈ ഒരു മഡ് വോൾക്കാനോയുടെ രൂപത്തിൽ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ അത്ഭുത പ്രതിഭാസം കാണാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങോട്ട് വരാം. ഇത് ചെറുതാണ്, മഡ് വോൾക്കാനോ എന്ന് വിചാരിക്കുമ്പോൾ വലുതാണെന്നൊന്നും വിചാരിക്കേണ്ട. ഇത് ഇത്രയാണുള്ളത്. ആൻഡമൻ ഐലൻഡിൽ മൊത്തത്തിൽ 11 മഡ് വോൾക്കാനോ ആണുള്ളത്. അതിൽ 8 എണ്ണം ബരാത്തങ് അതുപോലെ മിഡിൽ ആൻഡമാൻ ഐലൻഡിലും ബാക്കി 3 എണ്ണം നോർത്ത് ആൻഡമാൻ ഐലൻഡിലുമാണ് ഉള്ളത്. അങ്ങനെ ബരാത്തങ് ഐലൻഡിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ ആൻഡമാൻ ഐലൻഡിലെ ട്രിപ്പ് എൻഡ് ചെയ്യുകയാണ്. ബാക്കിയുള്ള എപ്പിസോഡ്സ് ഞങ്ങൾ കണ്ടില്ലെങ്കിൽ കാണാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു യാത്രയായിട്ട് കാണാം.